കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മാതൃകയാവുകയാണ് നെയ്യാറ്റിൻകരയിലെ ഒരു കൂട്ടം യുവാക്കൾ. സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് കഴിഞ്ഞ 50 ദിവസമായി കോവിഡ് മുന്നണി പോരാളികൾക്കൊപ്പം സജീവമാണിവർ. നെയ്യാറ്റിൻകര എംഎൽഎയുടെ ബ്രിഗേഡ് പദ്ധതിയുടെ ഭാഗമായാണ് ഈ യുവാക്കൾ ഒത്തുകൂടിയത്. കൂടെയുണ്ട് നെയ്യാറ്റിൻകര, കൈവിടില്ല എന്ന മുദ്രാവാക്യവുമായാണ് ഇവർ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകരെ സഹായിക്കുന്നതിന് പുറമെ നിർധനരായ രോഗികൾക്കുള്ള സൗജന്യ വാഹനം, ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തൽ, വീടുകളിൽ മരുന്നെത്തിച്ച് നൽകൽ തുടങ്ങി എല്ലാ മേഖലകളിലും സജീവമാണിവർ. കഴിഞ്ഞ 50 ദിവസക്കാലമായി ഏകദേശം 300-ലധികം വരുന്ന വാളണ്ടിയർമാർ രാവിലെയും രാത്രി വരെയും ഈ ഡ്യൂട്ടി നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും കോവിഡ് പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും, ഗ്ലൗസ്, മാസ്ക്, PPE കിറ്റ് തുടങ്ങിയ ധരിച്ചുകൊണ്ട് സാനിറ്റൈസർ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെയുള്ള രോഗികൾക്ക് ആശ്വാസകരമായി അവരുടെ ബന്ധുക്കളെ പോലെ തന്നെ അവരുമായി സഹകരിക്കുകയും അവരുടെ ആവശ്യങ്ങൾ മനസ്സറിഞ്ഞ് കണ്ട് അത് വെള്ളം എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ, ഭക്ഷണപദാർത്ഥം എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ ഈ വാളണ്ടിയർമാർ ആത്മാർത്ഥമായി ഒരു നെയ്യാ പൈസ പോലും പ്രതിഫലമില്ലാതെ അവരുടെ കയ്യിലെ കാശ് ഉപയോഗിച്ച് യാത്ര ചെയ്തു വന്നിട്ടാണ് ഈ കാര്യങ്ങൾ നിർവഹിക്കപ്പെട്ടത്. മണ്ഡല അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 303 യുവാക്കളാണ് പദ്ധതിയിൽ അംഗമായിട്ടുള്ളത്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് ഇവരുടെ പ്രവർത്തനം. നെയ്യാറ്റിൻകര എംഎൽഎയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ സ്വയം സന്നദ്ധരായി അണിചേർന്നവരാണ് ഈ കൂട്ടായ്മ. നമുക്ക് വഴിമുക്ക് യൂണിറ്റിൽ 2 വണ്ടിയാണ് നമുക്ക് അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ 2 വണ്ടിയുടെ പ്രവർത്തനമായിട്ട് നമ്മളുടെ 10 പേഷ്യൻ്റുകളുടെ ഡെയിലി തന്നെ നമ്മൾ കൊണ്ടുവരികയും അവിടെ കൂട്ടിരിപ്പുകാരെ അങ്ങോട്ട് വീട്ടിലൂടെ എത്തിക്കുന്ന ഒരു സജീവമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ യൂണിറ്റിൽ തന്നെയാണ് ഇവിടെ ഇവിടെ കൂട്ടിരിപ്പിന് വേണ്ടിയുള്ള സജീവ പ്രവർത്തനത്തിന് വേണ്ടിയും നമ്മുടെ പ്രവർത്തകരെയും ഇവിടെ ഉൾക്കൊള്ളിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. യുവാക്കളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി നിരവധി പേർ വാഹനങ്ങൾ ഉൾപ്പെടെ സൗജന്യമായി നൽകിക്കൊണ്ട് പിന്തുണയുമായി മുന്നോട്ട് വന്നു. കോവിഡ് രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും ബന്ധപ്പെടാൻ ഹെൽപ്പ് ഡെസ്കും ഒരുക്കിയിട്ടുണ്ട്. ന്യൂസ് 18 നെയ്യാറ്റിൻകര.